ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. കുറേ നാളുകളായി നമ്മൾ കൊറോണയ്ക്കെതിരെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അത് ഡ്രിങ്ക്സ് ആണെങ്കിലും അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഇഞ്ചിയാണ് ചേർക്കുന്നത്. എന്നാൽ ഇഞ്ചി എത്ര അളവിൽ ചേർക്കണമെന്നത് പലർക്കും അറിയില്ല. ഇഞ്ചിയുടെ പച്ച നീരാണ് എഫക്റ്റ് കൂടുതൽ. എന്നാൽ തുടർച്ചയായി വലിയ അളവിൽ അങ്ങനെ കഴിച്ചാൽ ചിലരിൽ അത് അൾസർ ഉണ്ടാക്കും. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പിടി തുളസിയിലയും ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മുടെ കഫം ഇളക്കിക്കളയാൻ സഹായിക്കും. എന്നാൽ പച്ച ഇഞ്ചിയുടെ നീര് നമ്മൾ ഡ്രിങ്ക്സായിട്ട് കഴിക്കുമ്പോൾ ഒരു ചെറിയ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കൊറോണയ്ക്കെതിരെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡ്രിങ്ക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം എടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് ചെത്തി കഴുകി ചതച്ചെടുക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അര ലിറ്റർ വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ തേൻ ചേർക്കുന്നുണ്ട്. ഈ തേൻ ശുദ്ധമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ അതറിയാൻ പറ്റും. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് 3 വലിയ സ്പൂൺ നിറയുണ്ട്. ഇത് പ്യുവർ ഹണിയാണ്. നമുക്കിതിനെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ശുദ്ധമായിട്ടുള്ള തേനാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന ആ ഏരിയയിൽ തന്നെ ഈ തേനുണ്ടാവും. നമ്മളൊരു സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുക്കാതെ ഇത് വെള്ളത്തിൽ മുഴുവനും അലിഞ്ഞു ചേരില്ല. ശുദ്ധമായ തേനല്ലായിരുന്നുവെങ്കിൽ ഈ വെള്ളത്തിൻ്റെ കളർ മുഴുവനും വേറെ കളറായി മാറിയിട്ടുണ്ടാവും. ഇനി ഇതിനെ നമുക്കൊരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. ശുദ്ധമായിട്ടുള്ള തേനിൻ്റെ മറ്റൊരു പ്രത്യേകത അത് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഒരു സ്പൂണിലോ എന്തെങ്കിലും കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ എത്തിച്ചു കൊടുത്താൽ ശുദ്ധമായിട്ടുള്ള തേനാണെങ്കിൽ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴും, പെട്ടെന്ന് വീഴില്ല. ഇനി ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ലെമൺ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒത്തിരി പഞ്ചസാര ചേർക്കേണ്ടി വരും. കാരണം ഈ നാരങ്ങ നല്ല പുളിപ്പായതുകൊണ്ടാണ്. എന്നാൽ പഞ്ചസാരയെക്കാളും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ശുദ്ധമായിട്ടുള്ള തേനാണ്. തേൻ ചേർക്കുമ്പോൾ പഞ്ചസാര വളരെ കുറച്ച് മതി. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ഇവിടെ ചേർത്തിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച ശേഷം മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയോ തേനോ അല്പം കൂടെ ചേർക്കാം. ഇനി ഇതിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. നിങ്ങൾക്ക് കൊറോണ സംബന്ധിച്ച് ജലദോഷമോ കഫോ കെട്ടോ എന്തെങ്കിലും തുടങ്ങുമ്പോൾ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. അല്ലാതെ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും ആഴ്ചയിൽ 3-4 ദിവസമൊക്കെ ഇത് തയ്യാറാക്കി കഴിക്കാം. എന്നും ഇത് തയ്യാറാക്കി കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുമ്പോൾ ആ ഇഞ്ചി ചതച്ചത് ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പരമാവധി കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. നന്ദി.